ഹലോ ഫ്രണ്ട്സ്, ഞാൻ അബു. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സിനും റമദാൻ മുബാറക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു റമദാൻ സ്റ്റാറ്റസ് ആണ്. അപ്പൊ ഒരുപാട് ഫ്രണ്ട്സ് നമ്മളത് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ മുഴുവനായിട്ട് കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണം ഓൺ ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുക്കാം. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അലൈറ്റ് മോഷൻ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് പ്ലസ് ഐക്കൺ സെലക്ട് ചെയ്തിട്ട് ഈ ഒരു പെൻസിൽ ഐക്കൺ സെലക്ട് ചെയ്തിട്ട് റെസൊല്യൂഷൻ എന്നുള്ളവിടെ 1080x2340 സെറ്റ് ചെയ്യുക. ഫ്രെയിം റേറ്റ് 60 FPS കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് കൊടുക്കുക. എന്നിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് എന്ന് കൊടുക്കുക. ഇനി നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സോങ് റമദാൻ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സോങ്ങിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ അതിന് ഉപയോഗിച്ച മെറ്റീരിയൽസിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. പിന്നെ നമ്മൾ ടെലഗ്രാമിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ടെലഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്കത് ആഡ് ചെയ്യാം. അതിനുവേണ്ടി പ്ലസ് ഐക്കൺ സെലക്ട് ചെയ്യുക. ഓഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഡൗൺലോഡ് വെച്ച ആ ഒരു ഓഡിയോ ഇതിലേക്ക് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സോങ് ആഡ് ചെയ്ത് കഴിഞ്ഞു. ഏകദേശം ഒരു 30 സെക്കൻഡ് ഉണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിലേക്കൊരു ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യണം. അപ്പോൾ അത് ആഡ് ചെയ്യുമ്പോൾ അതിനുവേണ്ടി പ്ലസ് ഐക്കൺ സെലക്ട് ചെയ്യുക. ഇമേജ് ആൻഡ് വീഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെലക്ട് ചെയ്യുക. ശേഷം നമ്മൾ ഈ ഒരു 3 ഡോട്ട് സെലക്ട് ചെയ്തിട്ട് ഫിൽ സ്ക്രീൻ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ഈ ഇമേജ് അവസാനം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തായിട്ട് ഒരു പള്ളിൻ്റെ PNG ആഡ് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഈ ഒരു പ്ലസ് ഐക്കൺ സെലക്ട് ചെയ്യുക. ഇമേജ് ആൻഡ് വീഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഒരു PNG സെലക്ട് ചെയ്യുക. ശേഷം നമുക്ക് ഈ ഒരു ഇമേജ് അവസാനം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഫ്രണ്ട്സ്, നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് സൈസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു മൂവ് ആൻഡ് ട്രാൻസ്ഫോമിൽ വരിക. സ്കെയിൽ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ സൂം ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഏകദേശം ഈ ഒരു റേഞ്ച് ഇരിക്കട്ടെ. ഇനി നമ്മൾ മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് മൂവ് ചെയ്തിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യുക. ഓക്കെ, ശേഷം നമ്മൾ ഫസ്റ്റിലൊരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. എന്നിട്ട് ഏറ്റവും എൻഡിലായിട്ട് ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ലെഫ്റ്റിലേക്ക് കറക്റ്റായിട്ട് റെഡ് ലൈൻ നോക്കിയിട്ട് മൂവ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കറക്റ്റായിട്ട് ഈ ഒരു ഇമേജിൻ്റെ എൻഡ് എവിടെയാണോ അതുവരെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ശേഷം പുറത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു അനിമേഷന് അതിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഫ്രണ്ട്സ് അടുത്തായിട്ട് നമുക്കിതിലേക്ക് ഒരു അറബിക് ലെറ്റർ ആഡ് ചെയ്യണം. ഓക്കെ, റമദാൻ മുബാറക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ആഡ് ചെയ്യാം. അതിന് വേണ്ടി ഒരു പ്ലസ് ഐക്കൺ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇമേജ് ആൻഡ് വീഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഇമേജ് സെലക്ട് ചെയ്യുക. ഇതാണ് ആ ഒരു ഇമേജ്. ഇനി നമുക്ക് ഇതും അവസാനം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലുള്ള ആ വൈറ്റ് കളർ നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് സെലക്ട് ചെയ്യുക. ആഡ് എഫക്റ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു മാറ്റ് ആൻഡ് മാസ്ക് എന്നുള്ളതിനും സെലക്ട് ചെയ്തിട്ട് ഇതിൽ ഈ ഒരു ക്രോമാ കീ സെലക്ട് ചെയ്യുക. ശേഷം ഈ ഒരു സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ കാണാം കീ കളർ. അപ്പോൾ ആ കളർ ഗ്രീനാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് വൈറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, ശേഷം പുറത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കിത് കറക്റ്റായിട്ടൊന്ന് മൂവ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഏകദേശം നമുക്ക് ഇവിടെ ആയിട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്ത് ക്ലിക്ക് ചെയ്യാം. ഇനി ഗൈസ്, നമുക്കിതിലേക്ക് ഒരു ഇമേജും കൂടി ആഡ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഈ ഒരു പ്ലസ് ഐക്കൺ സെലക്ട് ചെയ്യുക. ഇമേജ് ആൻഡ് വീഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു റമദാൻ മുബാറക്ക് എന്നുള്ള ഈ ഒരു ഇമേജ് സെലക്ട് ചെയ്യുക. ശേഷം നമ്മൾ ഈ ഒരു ഇമേജ് അവസാനം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ ബ്ലാക്ക് കളർ റിമൂവ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി സെലക്ട് ചെയ്തിട്ട് ലൈറ്റൻ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻ കൊടുക്കുക. ശേഷം പുറത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അത് കറക്റ്റായിട്ട് മൂവ് ചെയ്ത് കുറച്ച് താഴത്തായിട്ട് സെറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് ഒരു ആനിമേഷൻ കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് സെലക്ട് ചെയ്യുക. ആഡ് എഫക്റ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്തിട്ട് ഈ ഒരു സ്വിങ് സെലക്ട് ചെയ്യുക. ശേഷം ഈ ഒരു സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആംഗിൾ 1 സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റിലൊരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. അതിൻ്റെ വാല്യൂ നമ്മൾ ഏകദേശം ഒരു -6 കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ഒരു ഇമേജിൻ്റെ ഏറ്റവും ലാസ്റ്റിലേക്ക് വരിക. അവിടെ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്തിട്ട് അതിൻ്റെ വാല്യൂ 0 ആക്കി കൊടുക്കുക. ഓക്കെ, ശേഷം നമ്മൾ ആംഗിൾ, എന്നിട്ട് നമ്മൾ ഫസ്റ്റിൽ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ വാല്യൂ ഒരു 6 ഡിഗ്രി കൊടുക്കുക. ഓക്കെ, ശേഷം നമ്മൾ ഈ ഇമേജിൻ്റെ ഏറ്റവും എൻഡിലേക്ക് വരിക. അവിടെ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്തിട്ട് അതിൻ്റെ വാല്യൂ 0 ആക്കിയിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത്ര ചെയ്താൽ മതി. ശേഷം പുറത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു സ്വിങ് എഫക്റ്റ് അതിൽ ആഡായിട്ടുണ്ടാകും, കണ്ടില്ലേ. ഇനി ഗൈസ്, നമുക്കിതിലേക്കൊരു പാർട്ടിക്കിൾസ് ആഡ് ചെയ്യാം. അതിനുവേണ്ടി നമുക്കൊരു ഷേപ്പ് ആഡ് ചെയ്യാം.
അപ്പോൾ അതിനോട് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് സെലക്ട് ചെയ്തിട്ട് ഇത് 3 ഡോട്ട് സെലക്ട് ചെയ്തിട്ട് ഫിൽ സ്ക്രീൻ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് അവസാനം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കളർ നമുക്ക് ബ്ലാക്ക് ആക്കണം. അപ്പോൾ അതിനുവേണ്ടി അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്തിട്ട് ബ്ലാക്ക് സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്കാണ് ഈ എഫക്റ്റ് ആഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് സെലക്ട് ചെയ്യുക, ആഡ് എഫക്റ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പ്രൊസീജിയർ സെലക്ട് ചെയ്തിട്ട് ഈ ഒരു സിമ്പിൾ സ്റ്റാർ ഫീൽഡ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ കാണാം ഓൾറെഡി ഫ്ലേ ഫോർവേഡ് എന്നുള്ളൊരു പ്രീസെറ്റ്, അതൊന്ന് സെലക്ട് ചെയ്യുക. ശേഷം നമ്മൾ അതിൻ്റെ സ്കെയില് ജസ്റ്റ് ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഫേദർ ഏകദേശം ഒരു 2 കൊടുക്കുക. ഓക്കെ, കളർ ഇപ്പോൾ നമ്മളൊന്നും ചെയ്യുന്നില്ല, വൈറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. ശേഷം നമ്മൾ പുറത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ആ ലെയർ ഒന്ന് സെലക്ട് ചെയ്തിട്ട് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി സെലക്ട് ചെയ്തിട്ട് ലൈറ്റൺ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻ കൊടുക്കുക. അപ്പോൾ ആ ഒരു പാർട്ടിക്കിൾസ് അതിൽ ആഡായി. അപ്പോൾ അത്രേ ഉള്ളൂ ഫ്രണ്ട്സ് നമ്മളെ സിമ്പിളായിട്ടുള്ള ഒരു എഡിറ്റിങ്. അപ്പോൾ കഴിച്ച് അത്രേ ഉള്ളൂ, നമ്മളെ എഡിറ്റിങ് കംപ്ലീറ്റ് ആയി. അപ്പോൾ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും കുറച്ച് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇതെങ്ങനെ എക്സ്പോർട്ട് ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടി ഈ ഒരു ഷെയർ ഐക്കൺ സെലക്ട് ചെയ്യുക, വീഡിയോൻ്റെ ക്വാളിറ്റി ഹൈ ആക്കുക, എക്സ്പോർട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം സംശയങ്ങളൊക്കെ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം. ഇറ്റ്സ് മീ സൈനിങ് ഔട്ട്, അബു PKD എഡിറ്റ്സ്.